Hello guys, ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിംഗ്നെക്ക് പാരറ്റ്സിനെ ഏതൊക്കെ കിളികളുടെ കൂടെ അല്ലെങ്കിൽ ഏതൊക്കെ തത്തകളുടെ കൂടെ വളർത്താമെന്നും അതുപോലെ തന്നെ ഏതൊക്കെ കിളികളുടെ കൂടെ വളർത്താൻ പാടില്ലെന്നുമാണ് പറയാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത പുതിയ സുഹൃത്തുക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ നമ്മുടെ അടുത്ത് പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമ്മുടെ ചാനലിൽ തന്നെ വൺ ഓഫ് ദ മോസ്റ്റ് ഫ്രീക്വൻറ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻ ആണ്, അതായത് റിംഗ്നെക്ക് തത്തകളെ മറ്റു കിളികളുടെ കൂടെ വളർത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഡെഡിക്കേറ്റഡ് ലിസ്റ്റിനെ തയ്യാറാക്കാൻ വിചാരിച്ചു. ഏതൊക്കെ തത്തകളുടെ അല്ലെങ്കിൽ ഏതൊക്കെ കിളികളുടെ വളർത്താമെന്നും അതുപോലെ തന്നെ ഏതൊക്കെ കിളികളുടെ കൂടെ വളർത്താൻ പാടില്ലെന്നുള്ളൊരു ലിസ്റ്റിനെ തയ്യാറാക്കാൻ വിചാരിച്ചു. അപ്പോൾ ആ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കുറച്ച് ലെങ്ത് വന്നേക്കാം, എന്നാലും സ്കിപ്പ് ചെയ്ത് കാണുക, കാരണം എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമായിട്ട് നമ്മൾ ഏതൊക്കെ തത്തകളുടെ കൂടെ വളർത്താമെന്ന് പറയാൻ പോകുകയാണ്. അതായത് വേറെ ഒന്നുമല്ല, നമ്മുടെ റിംഗ്നെക്ക് പാരറ്റ്സിനെ ഏതൊക്കെ തത്തകളുടെ കൂടെ അല്ലെങ്കിൽ ഏതൊക്കെ കിളികളുടെ കൂടെ വളർത്താമെന്നാണ് പറയാൻ പോകുന്നത്. രണ്ടാമതായിട്ട് റിംഗ്നെക്ക് പാരറ്റ്സിനെ ഏതൊക്കെ കിളികളോട് വളർത്താൻ ഏതൊക്കെ കിളികളുടെ കൂടെ വളർത്താൻ പാടില്ലെന്നും അതുപോലെ തന്നെ അതിൻ്റെ റീസൺസ് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഏതൊക്കെ തത്തകളുടെ കൂടെ അല്ലെങ്കിൽ ഏതൊക്കെ കിളികളുടെ കൂടെ വളർത്താൻ പറ്റുമെന്ന് നോക്കാം. ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംശയമാണ്, നമ്മുടെ റിംഗ്നെക്ക് പാരറ്റ്സിനെ അല്ലെങ്കിൽ നാടൻ തത്തയെ കൊനിയൂർ തത്തകളുടെ കൂടെ വളർത്താൻ പറ്റുമോ എന്ന്. ഗൈസ്, ദ ആൻസർ ഈസ് യെസ്. കൊനിയൂർ തത്തകളുടെ കൂടെ നമുക്ക് നമ്മുടെ ഇന്ത്യൻ റിംഗ്നെക്ക് അല്ലെങ്കിൽ നാടൻ തത്തയിട്ട് വളർത്താം. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, യൂഷ്വലി നമ്മുടെ മറ്റു കിളികളെ അപേക്ഷിച്ച് കൊനിയൂർ തത്തകൾ കുറച്ച് അഗ്രസീവാണ്. ഓക്കെ, അതായത് അതിൻ്റെ മൂവ്മെൻറ്റ്സ്, കൊനിയൂർ തത്തകളുടെ മൂവ്മെൻറ്റ്സ് അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. കൊനിയൂർ തത്തകൾ അല്ലെങ്കിൽ കൊനിയൂർ പാരറ്റ്സ് കുറച്ച് അഗ്രസീവാണ്. മറ്റു കിളികൾ, അതായത് ഫോറിൻ കിളികളെ അപേക്ഷിച്ച് നമ്മളിപ്പോൾ കോക്കറ്റെയിൽസിനെ എടുക്കുകയാണെങ്കിൽ തന്നെ ബഡ്ജീസിനെ, കോക്കറ്റെയിൽസിനെ, ആഫ്രിക്കൻ ലവ് ബേർഡ്സിനെ, അതുപോലെ ഫിഞ്ചസിനെയൊക്കെ എടുത്ത് നോക്കുമ്പോൾ തന്നെ അതൊക്കെ അപേക്ഷിച്ച് കൊനിയൂർ പാരറ്റ്സ് കുറച്ച് അഗ്രസീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുമായിട്ട് നമ്മുടെ റിംഗ്നെക്കുമായിട്ട് പിടിച്ച് നിൽക്കും. അതുകൊണ്ട് വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഗൈസ്, ഇനി അടുത്തായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകാൻ ചാൻസ് ഉള്ളൊരു ഡൗട്ടാണ്, അതായത് കൊനിയൂർ പാരറ്റ്സിന് ഒരുപാട് കാറ്റഗറി അല്ലെങ്കിൽ ഒരുപാട് ടൈപ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിൽ എല്ലാ ടൈപ്സ് ഓഫ് പാരക്കീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഡൗട്ട് ഉണ്ടാവും. അത് കേസ് നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് കൊനിയൂർസ്, അതായത് പൈനാപ്പിൾ കൊനിയൂർ ആയാലും ജണ്ടേ കൊനിയൂർ ആയാലും അല്ലെങ്കിൽ സൺ കൊനിയൂർ ആയാലും അതുപോലെ തന്നെ പീസ്ഡ് കൊനിയൂർ ആയാലും ഗ്രീൻ ചിക്കഡ് കൊനിയൂർ ആയാലും ഇതുപോലുള്ള ഇങ്ങനെയുള്ള അത്യാവശ്യം നമ്മുടെ കേരളത്തിൽ കോമൺലി ആയിട്ട് കണ്ടുവരുന്ന എല്ലാ കൊനിയൂർസിൻ്റെ കൂടെയും നിങ്ങൾക്ക് ഇതിങ്ങനെയൊക്കെ ഇടാം, ഒരു കുഴപ്പമില്ല. ഓക്കെ, അല്ല പക്ഷേ എന്നാൽ തന്നെ നമുക്ക് 100% ഉറപ്പ് പറയാക്കില്ല. അവരെന്തെങ്കിലും മിസ്ബിഹേവിയർ കാണിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നോട്ടീസ് ചെയ്യുക. നോട്ടീസ് ചെയ്തതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ ആഴ്ച സെപ്പറേറ്റ് ചെയ്യുക. അതിന് ശേഷം പിന്നെയും ഒരുമിച്ചിട്ടാൽ മതി, വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, കൈസിന് രണ്ടാമതായിട്ടെന്ന് പറയുമ്പോഴത്തേക്കും അലക്സാൻഡ്രൻ പാരറ്റ്സ്, അതായത് നാടൻ തത്ത, ഈ റിംഗ്നെക്ക് തത്തകളുടെ മറ്റൊരു വകഭേദം എന്ന് വേണമെങ്കിൽ പറയാം, ഹിൽ പാരറ്റ്സ് എന്ന് പറയുന്ന ഒരു ഐറ്റം. അറിയാലോ, ഞാൻ അതിനെപ്പറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ ഒരു തത്ത തന്നെയാണ്. അപ്പോൾ ഇവരുമായിട്ടിട്ട് വളർത്താൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. ദ ആൻസർ ഈസ് ഇവർ കൂടെ ഇട്ട് വളർത്താൻ പറ്റും. നമ്മുടെ റിംഗ്നെക്ക് പാരറ്റ്സിനെ ഇവരുടെ കൂടെ ഇട്ട് വളർത്താൻ പറ്റും, വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ റിംഗ്നെക്ക് തത്തയെ അപേക്ഷിച്ച്, നാടൻ തത്തയെ അപേക്ഷിച്ച് ഹിൽ പാരറ്റ്സ് കുറച്ച് ശാന്തരാണ്. നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നതന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ഹിൽ പാരറ്റ്സിനെ പറ്റി പറഞ്ഞ വീഡിയോയ്ക്കകത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഹിൽ പാരറ്റ്സ് പൊതുവെ റിംഗ്നെക്കിനെ അപേക്ഷിച്ച് കുറച്ച് ശാന്തരാണെങ്കിൽ തന്നെയും ഇവർ രണ്ടുപേരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് കഴിയും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. തമ്മിൽ കൊത്തുകൂടാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, ഇതുപോലെ ഞാനിങ്ങനെ ഓരോ തത്തയായിട്ട് ലിസ്റ്റ് പറഞ്ഞു പോയാൽ ഒരുപാട് വീഡിയോ നീളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് ചുരുക്കി പറയാം. നമ്മുടെ ടോക്കിംഗ് ബേർഡ്സിൻ്റെ കാറ്റഗറീസിൽ പെടുന്ന മൈനാസ് ആയാലും ആഫ്രിക്കൻ ഗ്രേസ് ആയാലും ആമസോൺ പാരറ്റ്സ് ആയാലും നെക്ലക്ടസ് ആയാലും അതുപോലെ തന്നെ മെക്കാവസ് ആയാലും അവരുടെ കൂടെയൊക്കെ നമ്മുടെ നാടൻ തത്ത ഇടാൻ, വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, ആരും അവരുടെ കൂടെ ഒന്നും ഇടാൻ പോകുന്നില്ല. എന്നാൽ തന്നെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അവരുടെ കൂടെയൊക്കെ ഇടാൻ വേറെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല, തമ്മിൽ അടിയൊന്നും കൂടാൻ പോകുന്നില്ല. ആ തത്തകളുടെ സൈസും നമ്മുടെ നാടൻ തത്തയുടെ സൈസും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ എന്നാൽ തന്നെ വേറെ ഇഷ്യൂ ഒന്നുമില്ല, അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം അവരെക്കാളും അഗ്രസീവാണ് നാടൻ തത്ത അല്ലെങ്കിൽ റിംഗ്നെക്ക് പാരറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഇഷ്യൂ ഒന്നും ഉണ്ടാവില്ല. അവരുടെ കൂടെയൊക്കെ നിങ്ങൾക്ക് റിംഗ്നെക്ക് പാരറ്റ്സിന് ഇടാം. ഗൈസ്, ഞാൻ അതുപോലെ തന്നെ പറയാൻ മറന്നൊരു സംഭവമുണ്ട്, അതായത് നിങ്ങൾക്ക് ഈ അലക്സാൻഡ്രൻ പാരറ്റ്സിനെ പോലെ തന്നെ നിങ്ങൾക്ക് പ്ലം ഹെഡഡ് പാരക്കീസിനെ ഇതുപോലെ റിംഗ്നെക്കിൻ്റെ കൂട്ടത്തിലിടാം. അതുപോലെ തന്നെ ഈ റിംഗ്നെക്കിൻ്റെ നാടൻ തത്തയുടെ പല മ്യൂട്ടേഷൻസ് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ലൂട്ടിനോ റിംഗ്നെക്ക്, അതുപോലെ തന്നെ ബ്ലൂ റിംഗ്നെക്ക്, അതുപോലെ തന്നെ ഈ വ്യത്യസ്ത നിങ്ങളിപ്പോൾ കാണുന്നില്ല ഇതുപോലത്തെ കളറിലൊക്കെ റിംഗ്നെക്സ് വരുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാം നിങ്ങൾക്ക് ഒരുമിച്ചിടാൻ കുഴപ്പമില്ല. ഗൈസ്, ഇനി അടുത്ത കാര്യം ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നാടൻ തത്തയെ ഏതൊക്കെ കിളികളുടെ അല്ലെങ്കിൽ ഏതൊക്കെ തത്തകളുടെ ഇടാൻ പാടില്ലെന്നാണ് പറയാൻ പോകുന്നത്. അറ്റ് ദ സെയിം കേജ് ഇടാൻ പാടില്ലെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് വരുന്ന പേരാണ് നമ്മുടെ ലവ് ബേർഡ്സ്. 2 തരത്തിലുണ്ട്. ഒന്നാമത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഓസ്ട്രേലിയൻ ബഡ്ജീസ് എന്ന് പറയുന്ന കാറ്റഗറീസിലുള്ള ലവ് ബേർഡ്സ്. രണ്ടാമത്തെന്ന് പറയുമ്പോഴത്തേക്ക് ആഫ്രിക്കൻ ലവ് ബേർഡ്സ്. ഓക്കെ, രണ്ടിൻ്റെയും ഫോട്ടോ കാണുന്നല്ലോ. ഓക്കെ, രണ്ടായാലും സെയിം തന്നെയാണ്. രണ്ടുപേരുടെ കൂട്ടത്തിലും നമ്മുടെ നാടൻ തത്ത ഇടാൻ പാടില്ല. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ നാടൻ തത്ത അല്ലെങ്കിൽ ഇന്ത്യൻ റിംഗ്നെക്ക് എന്ന് പറയുന്നത് പൊതുവേ
മൂവ്മെൻറ്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പൊതുവേ ശാന്തമായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആണ്. ഓക്കെ, അതായത് കേസിനകത്തുള്ള മൂവ്മെൻറ്റ്സ് വളരെ സ്ലോ ആയിരിക്കും. പക്ഷേ ഇപ്പം നിങ്ങൾ ഈ ബഡ്ജീസിനായാലും ഈ ആഫ്രിക്കൻ ലവ് ബേർഡ്സിനായാലും കേജിനകത്ത് അവർ വളരെ ആക്റ്റീവാണ്. അങ്ങോട്ടും ഇങ്ങോട്ട് പറന്ന് കളിക്കുകയും ഫുഡിന് വേണ്ടിയിട്ട് അങ്ങനെ അടികൂടെയൊക്കെ ചെയ്യുന്ന വളരെ ആക്റ്റീവ് ബേർഡ്സ് ആണ്. അപ്പോൾ ഇവരുടെ കൂടെയൊക്കെ ഈ റിംഗ്നെക്ക് പാരൻസിനെ ഇടുമ്പോഴത്തേക്ക്, നാടൻ തത്ത ഇടുമ്പോഴത്തേക്ക് ഇവർ ഇറിറ്റേറ്റഡ് ആവും. അതായത് ഇവരിങ്ങനെ ഓടിക്കളിക്കുന്ന ഈ ശബ്ദവും ഇങ്ങനെ ഓടിക്കളിക്കുന്നതൊന്നും ഇവർക്ക് ഇഷ്ടമല്ല, നാടൻ തത്തകൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർ കൊത്താനും ബൈറ്റ് ചെയ്യാനും ചിലപ്പോൾ കൊന്നു കളയാൻ വരെ ചാൻസ് ഉണ്ട്. അങ്ങനെ കൊന്നു കളഞ്ഞ കേസസും ഉണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ലവ് ബേർഡ്സിന് അല്ലെങ്കിൽ ബോത്ത് ലവ് ബേർഡ്സ്, അതായത് ഓസ്ട്രേലിയൻ ലവ് ബേർഡ്സ് ആയാലും ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആയാലും രണ്ടുപേരുടെ കൂട്ടത്തിലും നാടൻ തത്ത ഇടാൻ പാടില്ല. രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് മോസ്റ്റ് ആസ്ക്ഡ് ക്വസ്റ്റ്യൻ, നിങ്ങൾ എല്ലാവരും ചോദിക്കുന്ന സംശയം, കോക്കറ്റെയിൽസിനെ നാടൻ തത്തകളുടെ കൂടെ ഇടാൻ പാടുണ്ടോ ഇല്ലയോ എന്ന്. ദ ആൻസർ ഈസ് ഗൈസ് പാടില്ല. നിങ്ങളൊരു കാരണവശാലും കോക്കറ്റെയിൽസിനെ നാടൻ തത്തകളുടെ കൂടെ ഇടാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം കാണാം, എന്തുകൊണ്ട് ഇടാൻ പാടില്ല? കോക്കറ്റെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് അങ്ങനെ ആക്റ്റീവ് ബേർഡ് അല്ല, അങ്ങനെ ഒരുപാട് പറന്ന് നടക്കുന്ന കിളിയല്ല, വളരെ സ്ലോ മൂവ്മെൻറ്റ്സ് ആണ്, ഫുഡ് കഴിക്കാൻ എല്ലാത്തിനും സ്ലോ മൂവ്മെൻറ്റ്സ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് കോക്കറ്റെയിൽസിനെ നാടൻ തത്തകളോട് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സംശയം കാണും. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, കോക്കറ്റെയിൽസ് എന്ന് പറയുമ്പോഴത്തേക്ക് പൊതുവെ എല്ലാ കിളികളെ അപേക്ഷിച്ച് ലവ് ബേർഡ്സിനെ അപേക്ഷിച്ചാലും കോക്കറ്റെയിൽസിന് ഒരുപാട് പേടിയുണ്ട്. അതായത് ഒരുപാട് പേടിയുള്ള ഒരു പാരക്കീറ്റാണ് കോക്കറ്റെയിൽസ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് കോക്കറ്റെയിൽസിനെ ഈ നാടൻ തത്തകൾ കൊത്തുമെന്നല്ല, കോക്കറ്റെയിൽസും നാടൻ തത്തകളും ഒരുമിച്ചിട്ടാൽ ഉള്ള കാര്യം വെച്ചാൽ നാടൻ തത്തകൾ ഫുഡ് കഴിക്കും, അല്ലെങ്കിൽ ഇന്ത്യൻ റിംഗ്നെക്ക് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നേരെ മറിച്ച് നമ്മുടെ കോക്കറ്റെയിൽസ് ഫുഡ് കഴിക്കില്ല. അതിൻ്റെ റീസൺ മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ പേടിയാണ്. ഈ നാടൻ തത്തകളെ പേടിച്ച് അവരൊരു സൈഡിൽ പോയി ഒതുങ്ങിയിരിക്കുകയും ഒരു കാരണവശാലും ഫുഡൊന്നും കഴിക്കാത്ത ടെൻഡൻസി കാണിക്കുക, പിന്നെ ഫുഡും കഴിക്കാതെ വെള്ളം കുടിക്കാതെ അവർ ചത്തുപോകാൻ വരെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കോക്കറ്റെയിൽസ് ഒരു കാരണവശാലും നമ്മുടെ നാടൻ തത്തകളോട് ഇടലെന്ന്. ഗൈസ്, ഇതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പലർക്കുള്ള ഒരു സംശയമാണ്, അതായത് ഈ കോക്കറ്റെയിൽ പാരക്കീറ്റ്സിനെ, കോക്കറ്റെയിൽ തത്തകളെ ഏതൊക്കെ കിളികളുടെ കൂടെ ഇടാമെന്നും അതുപോലെ തന്നെ ഏതൊക്കെ കിളികളുടെ കൂടെ ഇടാൻ പാടില്ലെന്നും അങ്ങനെയുള്ള സംശയങ്ങൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് പറയാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതാണ്. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ലവ് ബേർഡ്സിൻ്റെ കൂടെ കാറ്റഗറി പെടുന്നത് തന്നെയാണ് ഈ ഫിഞ്ചസും അതുപോലെ തന്നെ ഈ ജാവ. ഇവരൊന്നും നാടൻ തത്തകൾ ഇടാൻ പാടില്ല. ഇവരൊക്കെ നന്നായിട്ട് ആക്റ്റീവായിട്ട് പറന്ന് നടക്കുന്ന കിളികളാണ്. അപ്പോൾ അവരൊന്നും നാടൻ തത്തകളെ കൂടെ ഇടാൻ പാടില്ല. നാടൻ തത്തകൾ കൊത്തുകയും ആക്രമിക്കുകയും ചെയ്യും. പക്ഷേ കോക്കറ്റെയിൽസിനെ ആക്രമിക്കില്ല, കൊത്തില്ല കോക്കറ്റെയിൽസിനെ. പക്ഷേ കോക്കറ്റെയിൽസിന് നല്ല പേടിയാണ്. കോക്കറ്റെയിൽസിനെ ഇവരുടെ ഒരുമിച്ച് ഇടുമ്പോഴത്തേക്ക് ഇവരെ കണ്ടിട്ട് കോക്കറ്റെയിൽസ് പേടിച്ച് സൈഡിൽ പോയിരിക്കും. ഓക്കെ, അവർ ഫുഡൊന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് കൂടി ഇടുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നത്. ക്ലിയർ ആയാലും വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ക്ലിയർ ആക്കി തരും. ഓക്കെ, പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. പിന്നെ ഇതുപോലെ കിട്ടില്ല വീഡിയോസിനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം. സബ്സ്ക്രൈബിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാലും നമ്മൾ ഇതുപോലെ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നവരേക്കും ഇറ്റ്സ് മീ ആഷിഖ് സൈനിങ് ഔട്ട് ഫ്രം യോർ സോളി പെറ്റ്സ്. ബൈ ബൈ.